തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗമായ കവടിയാറിലെ ബോട്ട് ക്ലബ്ബും കുട്ടികളുടെ പാർക്കും ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. 2009 36 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച പാർക്കും ബോട്ട് ക്ലബ്ബും നഗരസഭയുടെ അനാസ്ഥ കൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും സിറ്റിസൺ ജേർണലിസ്റ്റ് മഹേശ്വരന്റെ റിപ്പോർട്ടിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് കവടിയാർ വാർഡിലെ ബോട്ട് ക്ലബ്ബിലാണ്. ഈ ബോട്ട് ക്ലബ്ബ് ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. തിരുവനന്തപുരം നഗരസഭയുടെ കീഴിലുള്ള കവടിയാറിലെ ടെന്നീസ് ക്ലബ്ബ് എൻക്ലേവ് കുളവും കുട്ടികളുടെ പാർക്കുമാണ് ഇത്. 2009 ഇതിന്റെ ഉദ്ഘാടനം. തിരുവനന്തപുരം നഗരസഭ 36 ലക്ഷം രൂപ മുതൽ മുടക്കി പണിത ബോട്ട് ക്ലബ്ബും പാർക്കും കഴിഞ്ഞ 2 വർഷമായി പ്രവർത്തനരഹിതമാണ്. ഏകദേശം ഒരു 2 വർഷത്തോളം നല്ല രീതിയിൽ പ്രവർത്തിച്ചു. പിന്നെ അത് ക്രമേണ ഈ മെയിൻ്റനൻസും ഇങ്ങനെ ആയി നടക്കാതെ വരികയും കാട് കയറി നശിച്ച് ഏകദേശം ഇപ്പോൾ പൂർണ്ണമായ ഒരു വർഷത്തോളമായിട്ട് യാതൊരുവിധ മെയിൻ്റനൻസും ഇതിനകത്ത് നടക്കുന്നില്ല. ഒരു ജനസേവനം എന്ന് പറഞ്ഞ രീതിയിൽ കണ്ടുകൊണ്ടാണ് ഇത്. ഫാമിലിക്ക് 10 രൂപയും ചിൽഡ്രൻസിന് 2 രൂപയുമായിട്ട് ഇതിവിടെ ബോട്ടിംഗ് നടത്തിക്കൊണ്ടിരുന്നത്. അന്നും ഇതിനകത്ത് ഒരു നല്ല രീതിയിൽ നടന്നു പോയിരുന്നതാണ്. മാസം ഏകദേശം നല്ല ഒരു വരുമാനം ഉണ്ടായിരുന്നു. ബോട്ട് ക്ലബിലെ ബോട്ട് ഉപയോഗിക്കാതെ നശിച്ചു കഴിഞ്ഞു. കുളം സംരക്ഷിക്കപ്പെടാതെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുന്നു. കുളത്തിനു ചുറ്റുമുള്ള പാർക്കിലെ പുൽത്തകിടിയും നടപ്പാതയും വിശ്രമിക്കാനുള്ള ബെഞ്ചുകളുമൊക്കെ കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുന്നു. യഥാസമയം പാർക്ക് വൃത്തിയാക്കാത്തതും അറ്റകുറ്റപ്പണി നടത്താത്തതും ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച പാർക്കിന്റെ നാശത്തിന് കാരണമാകുന്നു. ഇതിന്റെ മെയിൻ്റനൻസിന് ഗ്രേറ്റ് ഇന്ത്യയാണ് ഇതിന്റെ മെയിൻ്റനൻസ് അന്ന് എടുത്തിരുന്നത്. ഇപ്പോൾ ചില സാങ്കേതിക വിഷയങ്ങളാൽ ചില പ്രോജക്റ്റുകൾ വർക്കുകളിൽ ചില ഭംഗം വരുത്തിയത് കാരണം ഇതിൻ്റെ മെയിൻ്റനൻസ് നിർത്തിവെച്ചു. അങ്ങനെ അവരും കൂടെ ഇല്ല, ഇതിൻ്റെ ഇല്ലാതെ ഇപ്പോൾ ഇത് നിരന്തരം ദിവസേന ഓരോ ബൾബുകളും ഇങ്ങനെ ഫീസാകുമ്പോഴും അതിങ്ങനെ നശിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിന് എന്തെങ്കിലും ഒരു മേൽനടപടിയിൽ ഇതിൽ നിന്ന് ഉണ്ടാവുമെങ്കിൽ അത് ഏറ്റവും ഈ വാർഡിനെയും ഈ കവടിയാറിനെയും പ്രതിനിധിച്ച് നല്ലതായിരിക്കും. പാർക്കിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പാർക്കിന്റെ മനോഹാരിതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നഗരസഭ പാർക്കും ബോട്ട് ക്ലബ്ബും നവീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പൊതുവെയുള്ള ആവശ്യം. ACV ന്യൂസ്, എൻ്റെ നാട് എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് കവടിയാറിൽ നിന്ന് മഹേശ്വരൻ റിപ്പോർട്ട് ചെയ്തു.